എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഈസി മീൽ പ്രപ്പും അതുപോലെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ കുറച്ച് പ്രോഡക്ട്സിൻ്റെ ജെന്യുവൻ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഇത്ര അലങ്കോലമായിട്ടിരിക്കുന്നത് ഞാനിപ്പോൾ ഒരു ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാം ഡയറക്റ്റ് ഇതിലോട്ട് വെക്കും. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോഴാണ് ഇത് റീഅറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത് തന്നെ നമ്മൾ വെജിറ്റബിളൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പ്ലാസ്റ്റിക് കവറുകളൊന്നും കയറ്റാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെയുള്ള ക്ലോത്തിൻ്റെ ബാഗ്സ് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇത് 100% കോട്ടൺ ആണ്, അതുപോലെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗാണ് കേട്ടോ. ഇത് ബ്രീത്തബിൾ കോട്ടൺ ആണ് വരുന്നത്, അതുകൊണ്ട് നമ്മുടെ പച്ചക്കറി ഒന്നും പെട്ടെന്ന് അങ്ങനെ കേടായി പോകത്തൊന്നുമില്ല. 3 സൈസിലാണ് വരുന്നത്, ലാർജ്, മീഡിയം, സ്മോൾ എന്നിങ്ങനെ. അതുപോലെ 12 ബാഗ്സ് ഉണ്ടാവും. അപ്പോൾ ഓരോന്ന് 4 എണ്ണം വെച്ചാണ് ഉണ്ടാവുക. പിന്നെ നല്ല ഡ്യൂറബിളും അത്യാവശ്യം അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള ബാഗാണ് ഇത്. അപ്പോൾ ഇതിന് സിബ് അല്ലാത്തതുകൊണ്ട് ഇനി തന്നെ പൊട്ടിപ്പോകുന്നൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ വേറെ മെഷീൻ്റെ സിബുള്ള ബാഗും ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് അത് അടയ്ക്കുമ്പോൾ സിബ് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിന് ആ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കുക്കുംബർ എപ്പോഴും സ്റ്റോർ ചെയ്യുമ്പോൾ അതിന് പുറത്തുള്ള ഈ പൗഡർ പോലെയുള്ള നമ്മുടെ കയ്യിലൊക്കെ പറ്റുന്ന അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ വെറ്റ് ക്ലോത്ത് കൊണ്ട് ആദ്യം തുടച്ചിട്ട് നല്ലപോലെ ഒരു ഡ്രൈ ക്ലോത്ത് കൊണ്ടും ഇങ്ങനെ അതിൽ നനവൊക്കെ തുടച്ച് മാറ്റിയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു ബാഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വെജിറ്റബിൾ ബോക്സ് എപ്പോഴും നല്ല ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുകയും ചെയ്യും. പോരാത്തതിന് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. നമുക്ക് ഓരോ സാധനവും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെക്കുന്നതിലൂടെ നമുക്ക് പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാനും പറ്റും ഇത് ഏതാണെന്ന്. ഇനി ഇതൊരു എക്സ്പാൻഡബിൾ ബാസ്ക്കറ്റാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സൈസ് ആക്കിയിട്ട് നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു സ്പേസ് സേവിങ് ഐറ്റമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ടി വരുന്ന ഐറ്റംസൊക്കെ നമുക്ക് ഇതിലിട്ട് വെക്കാം. മുട്ടയൊക്കെ സാധാരണ ഇതിലിട്ട് ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടിഷ്യൂയോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറോ ഇതിനടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് സാധനങ്ങൾ വെച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സാണ്. ഇത് മിൽട്ടൻ്റെ ആണ് കേട്ടോ. ഇത് 6 എണ്ണമായിട്ടാണ് വരുന്നത് ഒറ്റ പാക്കിൽ. ഫുഡ് ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യാൻ, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് നമ്മൾ ഒരുപാട് സ്റ്റീൽ പാത്രങ്ങളൊക്കെ അങ്ങനെ കയറ്റാൻ ഇഷ്ടമില്ലാത്തവർ ഇതുപോലെയുള്ള സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് യൂസ് ചെയ്യാം. ഇത് പ്ലാസ്റ്റിക് ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഇതിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ നല്ല ഹാൻഡിൽ ചെയ്യാനും നമുക്ക് നല്ല എളുപ്പമാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതും ഒരു സ്റ്റോറേജ് ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇതിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഞാൻ മെയിനായിട്ട് വെക്കുന്നത് നമ്മുടെ അച്ചാറിൻ്റെ കുപ്പിയൊക്കെ ഇതിൽ വെക്കാറുണ്ട്. അതേപോലെ തേങ്ങ അധികം വന്നാൽ തേങ്ങ എടുത്ത് വെക്കും. പിന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കേണ്ടി വരുന്ന തക്കാളിയൊക്കെ എടുത്ത് ഇതിലോട്ടൊന്ന് വെച്ചാൽ നമുക്ക് എളുപ്പം നമുക്ക് ആക്സസ് ചെയ്യാം. അപ്പോൾ ഇതും ഒരു സ്പേസ് സേവിങ് ആയിട്ടുള്ള റാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് സാധനങ്ങൾ മാത്രമേ വെക്കാൻ പറ്റൂ. പക്ഷേ ഇതേപോലുള്ള ബാസ്ക്കറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേയധികം സാധനങ്ങൾ ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം വെച്ച് തണുപ്പിക്കാൻ വാങ്ങിയൊരു ബോട്ടിലാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ ഇതിൻ്റെ കളർ കണ്ടിട്ടാണ് ഞാൻ മേടിക്കുന്നത്. നല്ല സ്റ്റൈലിഷാണ് കാണാൻ. അപ്പോൾ BPA ഫ്രീ പ്ലാസ്റ്റിക് ഒക്കെയാണ് ഇതിൻ്റെ. അപ്പോൾ ഞാനിതിൽ കാണിച്ച എല്ലാ പ്രോഡക്റ്റും ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചതാണ്. അപ്പോൾ അത് 1 ഇയറോളം ആവാറായി. അപ്പോൾ ഞാൻ ഇത്രയും നാൾ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. എല്ലാം നല്ല പ്രോഡക്റ്റ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ഇത് മേടിക്കാം, റിവ്യൂ ഒക്കെ നോക്കിയിട്ട്. നമുക്ക് കാണാൻ പോകുന്നത് എൻ്റെ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഈസി മീൽ പ്രിപ്പാണ് കേട്ടോ. ഇപ്പോൾ ഒരു വെജിറ്റേറിയൻ ഡേ ഇൻ മൈ ലൈഫ്, നോൺ വെജ് ഒന്നും ഇല്ലാത്തൊരു ദിവസം. അപ്പം ബേസിക്കലി ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു മീൽ പ്ലാനർ റെഡിയാക്കി വെക്കും. അപ്പോൾ അതുവഴിയാണെങ്കിൽ എനിക്കിത് നോക്കി 1 വീക്കിലേക്ക് പർച്ചേസ് ചെയ്യാം. അതേപോലെ ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അധികം വേസ്റ്റേജ് വരത്തില്ല. നാളെ ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് തലേന്ന് തന്നെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് നമുക്ക് ഒരു 1 hour കൊണ്ട് കിച്ചൺ ക്ലോസ് ചെയ്യാൻ പറ്റും. ഒരു 5 മിനിറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി 3-4 മണിക്കൂർ അടുക്കളയിൽ തന്നെ നിൽക്കുന്നതിന് ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലിയൊക്കെ തീർത്ത് നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചത് അവിയലിനാണ് കേട്ടോ. അവിയലെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലാക്കി വെക്കും ഞാൻ. അപ്പോൾ അടുത്തതായിട്ട് മത്തയിലയാണ്. അപ്പോൾ നമുക്ക് ഫുഡിൽ ഇങ്ങനെ ലീഫി വെജിറ്റബിൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഈ മത്തയില അഗസ്ത്യച്ചീരയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കൂടെ ഇങ്ങനെ ഇലത്തോരം വെക്കാറുണ്ട്. അതിനുശേഷം നമുക്ക് നാളെ വെക്കാനുള്ള എല്ലാ ഐറ്റംസിലും അത്യാവശ്യം തേങ്ങ വേണ്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങ ഇങ്ങനെ ചിരകി വെക്കുക. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എടുത്താൽ മതിയല്ലോ. കൂടാതെ ഞാൻ അതിൻ്റെ കൂടെ ബീട്രൂട്ടും കട്ട് ചെയ്ത് വെച്ച് ബീട്രൂട്ട് തോരൻ. ഇനി ഞാനൊരു മോരിയറിയും കൂടെ വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ ഇത് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഞാൻ നാളത്തേക്ക് വേണ്ടുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് പെട്ടെന്ന് എടുക്കാമല്ലോ. അപ്പോൾ ഇതിനൊക്കെയല്ലേ ഒത്തിരി ടൈം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്ന സവാള ചോപ്പ് ചെയ്യാതെ ജസ്റ്റ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കും. എല്ലാം എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കാൻ ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഇതൊന്ന് തുറന്ന് വെച്ച് ഉപയോഗിക്കരുത്. അപ്പോൾ
അപ്പോൾ എല്ലാ ഐറ്റംസും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ ഇനി ഡയറക്റ്റ് നമുക്കത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാനിവിടെ ദോശമാവ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ല അരച്ചെടുത്ത് ഇങ്ങനെ അടച്ച് വെക്കാൻ പോവാണ്. രാവിലെ ആകുമ്പോഴത്തേനും അതും റെഡിയാവും. ഏറ്റവും ഈസി ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ദോശ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടി ഇനി എടുത്ത് മിക്സ് ചെയ്ത് വെക്കേണ്ട ഒരു സമയത്തിൻ്റെ ആവശ്യം മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെക്കാൻ പോകുന്നത് ബീട്രൂട്ട് തോരനും മത്തയില തോരനുമാണ്. രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് വെക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നത്, ഇതൊന്നും അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ഉണ്ട് തന്നെ ഇഷ്ടംപോലെ റെസിപ്പീസ് യൂട്യൂബിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് രണ്ടും ഇവിടുന്ന് പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ 3 ബർണർ 4 ബർണറൊക്കെ ഉള്ള സ്റ്റൗ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ കുക്കിംഗ് പെട്ടെന്ന് കഴിയും. അങ്ങനെ രാവിലെ ഡോർ തുറന്നിട്ട് ആ വെയിലൊക്കെ ഇങ്ങനെ സ്റ്റൗവിലേക്ക് എത്തും. അപ്പോൾ ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് കടലക്കറിയും അതേപോലെ തന്നെ അവിയലുമാണ്. അവിയൽ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഒറ്റ വിസിലുകൊണ്ട് കാര്യം പെട്ടെന്ന് നടക്കും. ഇപ്പം നമ്മുടെ 2 തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ദോശയാണ് ഇപ്പോൾ ചുട്ടുകൊണ്ടിരിക്കുന്നത്. കുക്കറിലുള്ളത് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ റെഡിയായി. ദോശയും കടലക്കറിയും റെഡിയാക്കി വെച്ചു. ഇനി അടുത്തതായിട്ടൊന്നും വെക്കാനില്ല, എല്ലാം കഴിഞ്ഞില്ലേ. അപ്പോൾ എൻ്റെ ജോലി രാവിലത്തെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് എന്താണ് ഇപ്പോൾ ഇവിടെ അവിയൽ റെഡി ആയിട്ട് വന്നിരിക്കുന്നു. കടലക്കറി വെച്ചു, ബീട്രൂട്ട് തോരൻ വെച്ചു, മത്തയില തോരൻ വെച്ചു, മോര് കറി വെച്ചു. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ ഒരു ദിവസം അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകാമല്ലേ. അപ്പോൾ ഈ ഒരു നേരം കൊണ്ട് റൈസ് കുക്കറിൽ ചോറും റെഡിയാവും. അപ്പോൾ ഏകദേശം എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ദിവസം പെട്ടെന്ന് നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ തീർക്കാം. ഇങ്ങനെ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് തലേനെ എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് ഈ ജോലി തീർക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ട് ജോലിയൊക്കെ തീർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരിക്കും എനിക്കറിയാം. എങ്കിലും 1-2 പേരെങ്കിലും ഇത് കണ്ടിട്ടൊന്ന് ഇൻസ്പയർഡായി ചെയ്താലോ. ഓക്കെ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.